നമസ്തേ. സംസ്ഥാനത്തെ ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപകർക്ക് യോഗ്യതാ പരീക്ഷയായ കേട്ടറ്റിൽ ഇളവ് നൽകാൻ നീക്കം. 2012-13 മുതൽ 2023-24 വരെ നിയമിച്ച കേട്ടറ്റ് യോഗ്യത ഇല്ലാത്ത അധ്യാപകരുടെ വിവരങ്ങൾ അടിയന്തരമായി ലഭ്യമാക്കാനാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എല്ലാ വിദ്യാഭ്യാസ ഉപ ഡയറക്ടർമാർക്കും നിർദ്ദേശം നൽകിയത്. അധ്യാപക യോഗ്യതാ പരീക്ഷയിലെ മതവിവേചനം വിദ്യാഭ്യാസ മേഖലയെ വിഷയമാക്കും എന്നാണ് നാഷണൽ ടീച്ചേഴ്സ് യൂണിയൻ അഭിപ്രായപ്പെട്ടത്. വളരെ കൃത്യമായ വാക്കുകൾ. കേരളത്തിലെ ന്യൂനപക്ഷ അധ്യാപകരെ കേട്ടറ്റ് യോഗ്യതയിൽ നിന്ന് ഒഴിവാക്കി ഉത്തരവ് പുറപ്പെടുവിക്കുന്നത് സംബന്ധിച്ച് കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ ആവശ്യപ്രകാരം സംസ്ഥാനത്തെ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ കേട്ടറ്റ് യോഗ്യത ഇല്ലാത്തതിനാൽ നിയമന അംഗീകാരം ലഭിക്കാത്തവരുടെയും പ്രൊബേഷൻ അടക്കമുള്ള സർവീസ് ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെട്ടവരുടെയും കണക്കുകൾ വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ സമാഹരിക്കുകയാണ്. കുട്ടികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിനായി 2009 പാർലമെന്റ് പാസാക്കിയ വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ ചുവടുപിടിച്ചാണ് അധ്യാപക നിയമനത്തിന്റെ എലിജിബിലിറ്റി പരീക്ഷ നിർബന്ധമാക്കിയത്. അതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് 2012-13 വർഷം കേട്ടറ്റ് നിർബന്ധമാക്കി എങ്കിലും സർക്കാർ അനുവദിച്ച ഇളവുകളുടെ പിൻബലത്തിൽ നിരവധി ഉദ്യോഗാർത്ഥികൾ അധ്യാപകരായി ജോലിയിൽ പ്രവേശിച്ചു. സർക്കാർ അനുവദിച്ച ഇളവുകൾ പ്രകാരം ജോലിയിൽ പ്രവേശിക്കുകയും 2023 സെപ്റ്റംബറിൽ നടന്ന വിശേഷാൽ പരീക്ഷയിലും ജയിക്കാനാകാതെ ഏകദേശം 4000 അധ്യാപകരാണ് ഇപ്പോൾ സംസ്ഥാനത്തെ വിദ്യാലയങ്ങളിൽ വിവിധ സ്ഥലങ്ങളിലായി ജോലി ചെയ്യുന്നത്. നിയമന അംഗീകാരം ലഭിച്ചിട്ടുണ്ട് എങ്കിലും പ്രൊബേഷൻ പൂർത്തിയാകാത്തവരും ഇൻക്രിമെന്റ്, ഗ്രേഡ് എന്നിവ ലഭിക്കാത്തവരും ഈ കൂട്ടത്തിലുണ്ട് എന്നോർക്കണം. ചിലർക്ക് ചില ആനുകൂല്യങ്ങൾ ലഭിച്ചു എങ്കിലും തിരിച്ചടക്കേണ്ടി വരും എന്ന ഭീഷണി ഇപ്പോൾ അവർ നേരിടുന്നുണ്ട്. അത്തരം ഗുരുതരമായ ഒരു സാഹചര്യം സംസ്ഥാനത്ത് നിലനിൽക്കുമ്പോഴാണ് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരെ മാത്രം കേട്ടറ്റ് യോഗ്യതയിൽ നിന്ന് ഒഴിവാക്കാനുള്ള ശ്രമം സർക്കാർ നടത്തുന്നത് എന്നോർക്കണം. ഗുണമേന്മ വിദ്യാഭ്യാസം ഉറപ്പാക്കാനായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന എലിജിബിലിറ്റി യോഗ്യതയിൽ നിന്ന് ചില പ്രത്യേക മതവിഭാഗക്കാരെ മാത്രം ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടാൻ ന്യൂനപക്ഷ കമ്മീഷനോ അത്തരമൊരു ആവശ്യം നടപ്പാക്കാൻ സംസ്ഥാനത്തെ സർക്കാരിനോ നിയമപരമായി കഴിയുമോ? ആ സംശയം തീർച്ചയായും ഉയരും. ആ ചോദ്യങ്ങൾ തീർച്ചയായി ഉയരുക തന്നെ ചെയ്യും. കേവലം ന്യൂനപക്ഷ പ്രീണനത്തിനപ്പുറം ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉളവാക്കുന്നതാണ് സർക്കാരിന്റെ ഈ നടപടി എന്ന് പറയാതെ വയ്യ. കേട്ടറ്റ് യോഗ്യതയിൽ നിന്ന് സർവീസിലുള്ള അധ്യാപകർക്ക് ഇളവ് നൽകാനുള്ള അധികാരം സംസ്ഥാന സർക്കാരിനുണ്ട് എങ്കിൽ മതവിവേചനം ഒഴിവാക്കി എല്ലാവർക്കും ഈ ആനുകൂല്യം അനുവദിക്കാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്? അങ്ങനെയല്ലേ എന്നാൽ വേണ്ടിയിരുന്നത്? എന്തായാലും ദേശീയ അധ്യാപക പരിഷത്ത് അഥവാ NDU ശക്തമായി ഈ വിഷയത്തിൽ പ്രതിഷേധിച്ചതോടെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സർക്കുലർ പിൻവലിച്ചു. മുസ്ലിം ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപകരെ കേട്ടറ്റ് യോഗ്യതയിൽ നിന്ന് ഒഴിവാക്കി നിയമന തീയതി മുതലുള്ള എല്ലാ ആനുകൂല്യങ്ങളും നൽകാനായിരുന്നു ഇവരുടെ ശ്രമം എന്നോർക്കണം. ന്യൂനപക്ഷ പിന്നാക്ക സംവരണ വിഭാഗങ്ങൾക്ക് നിലവിൽ കേട്ടറ്റ് പരീക്ഷയിൽ നിശ്ചിത ശതമാനം മാർക്ക് ഇളവ് നൽകുന്നുമുണ്ട്. അതിനു പുറമെ ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപകർക്ക് മാത്രം യോഗ്യതയിൽ ഇളവ് വരുത്തുന്നത് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എന്ന കുട്ടികളുടെ അവകാശത്തെ അട്ടിമറിക്കുകയല്ലേ ഇവർ ചെയ്യുന്നത്? മതവിവേചനം ഒഴിവാക്കി എല്ലാവർക്കും ഈ ആനുകൂല്യം അനുവദിക്കുകയായിരുന്നു സർക്കാർ ചെയ്യേണ്ടിയിരുന്നത്. അതിനു പകരം അധ്യാപകർക്കിടയിൽ ഭിന്നത സൃഷ്ടിക്കുന്ന തരത്തിലുള്ള നീക്കമായി പോയി സർക്കാരിൻ്റെത് എന്ന് പറയാതെ വയ്യ സർക്കാരെ.